ഇൻസൈഡിലേക്ക് സ്വാഗതം. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഭീകരവേട്ടയാണ് ഈ 2021 ഇന്ത്യൻ സൈന്യം നടത്തിയിരിക്കുന്നത്. ജമ്മുകശ്മീരിൽ 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞതിന് ശേഷം നിരവധി ഭീകരാക്രമണങ്ങൾ ഉണ്ടായി. അതിലെല്ലാം ഇന്ത്യൻ സൈന്യം അതിശക്തമായി തിരിച്ചടിക്കുകയും 19 പാക് ഭീകരരടക്കം 271 പേരെയാണ് വകവരുത്തിയത്. ഇതുവരും ജമ്മുകശ്മീരിലെ പോലീസിൽ നിന്ന് പുറത്തു വരുന്ന കണക്കാണ്. ജമ്മുകശ്മീർ പോലീസ് മേധാവിയാണ് ഈ കണക്കുകൾ പുറത്തുവിടുന്നത്. ജമ്മുകശ്മീരിൽ ഇതുവരെയുള്ള വർഷങ്ങളെ അപേക്ഷിച്ച് ഭീകരർക്കെതിരെ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള നടപടിയാണ് ഞങ്ങൾ എടുത്തത് എന്നാണ് ജമ്മുകശ്മീർ പോലീസ് വ്യക്തമാക്കുന്നത്. അതിന് തങ്ങൾക്ക് സാധിച്ചതിന് കാരണം നിശ്ചയദാർഢ്യവും ആത്മവിശ്വാസവുമുള്ള സേനാംഗങ്ങളുടെ കൂടി പ്രവർത്തന മികവ് കൊണ്ടാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. സൈന്യത്തിന് മുന്നേ സഞ്ചരിക്കേണ്ട പോലീസാണ് ഭീകരരെ കണ്ടെത്തുന്നതും ജനവാസ മേഖലയിലെ പോരാട്ടത്തിൽ സുരക്ഷ നൽകേണ്ടി വരുന്നതുമൊക്കെയല്ല. ഇത്തരത്തിൽ അടുത്തിടെ നടന്ന പോരാട്ടത്തിൽ 11 പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും 3 പേർക്ക് വീര ബലിദാനികളാകേണ്ടിയും വന്നു എന്നാണ് ജമ്മുകശ്മീർ പോലീസ് മേധാവി വ്യക്തമാക്കുന്നത്. വലിയ നേട്ടമാണ് ഇത്. വലിയ സുരക്ഷ ഞങ്ങൾക്ക് ജമ്മുകശ്മീരിൽ ഒരുക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് തങ്ങളുടെ വലിയ നേട്ടമായി കണക്കാക്കുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ അടുത്തിടെ ശ്രീനഗറിലെ പാന്ത ചൌക്കിലുണ്ടായ പോരാട്ടത്തിൽ 3 ഭീകരരെ തങ്ങൾക്ക് വകവരുത്താൻ കഴിഞ്ഞുവെന്നും ജമ്മുകശ്മീർ പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. പരിക്കേറ്റ പോലീസ് ഉദ്യോഗസ്ഥരുടെ സ്ഥിതി മെച്ചപ്പെട്ടുവെന്നും വിജയ്കുമാർ വ്യക്തമാക്കുന്നുണ്ട്. ജമ്മുകശ്മീരിലെ വിവിധ മേഖലകളിൽ പലതരത്തിലാണ് ഭീകര സംഘടനകൾ പ്രവർത്തിക്കുന്നത്. വടക്കൻ കശ്മീർ കേന്ദ്രീകരിച്ച് 65, മധ്യമേഖലയിൽ 16, തെക്കൻ കശ്മീരിൽ 87 പേര് അടക്കം 168 പേർ താഴ്വരയിലുണ്ട് എന്നാണ് വിജയ്കുമാർ വ്യക്തമാക്കുന്നത്. ഭീകരരുടെ ആക്രമണത്തിൽ 34 സാധാരണക്കാർക്ക് ജീവൻ നഷ്ടമായി എന്നും വിജയ്കുമാർ വ്യക്തമാക്കുന്നുണ്ട്. ഇതുവരെ വിവിധ കേസുകളിലായി 815 FIR 400 കുറ്റപത്രങ്ങളും സമർപ്പിച്ചുവെന്നും വിജയ്കുമാർ വ്യക്തമാക്കുന്നുണ്ട്. ഈ വർഷം രാജ്യസുരക്ഷയ്ക്കായി പോലീസ് സേന സർവ്വസജ്ജമാണെന്നും വിജയ്കുമാർ വ്യക്തമാക്കുന്നു. അതേസമയം കഴിഞ്ഞ 48 മണിക്കൂറിനിടെ അതിർത്തി രക്ഷാ സേനയും 9 ഭീകരരെ വധിച്ചു എന്നുള്ള റിപ്പോർട്ട് കൂടി ഇന്ന് പുറത്തു വരികയുണ്ടായി. ശ്രീനഗറിലെ പാന്ത ചൌക്ക് മേഖലയിലെ ഗോമന്ദർ മൊഹല്ലയിൽ അർദ്ധരാത്രി ഏറ്റുമുട്ടലുണ്ടായി. 3 ഭീകരരെയാണ് ഇന്ത്യൻ സൈന്യം വധിച്ചത്. വന ആയുധശേഖരവും ഇവിടെ നിന്ന് പിടികൂടുകയുണ്ടായി. ജമ്മുകശ്മീർ പോലീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് സുരക്ഷാസേന പരിശോധന നടത്തിയാണ് 3 ഭീകരരെ വധിച്ചത്. ഈയൊരു ഓപ്പറേഷനിൽ 3 പോലീസുകാർക്കും CRPF ഉദ്യോഗസ്ഥനും പരിക്കേൽക്കുകയുണ്ടായി. കൊല്ലപ്പെട്ട ഭീകരിൽ ഒരാൾ സേവാനിൽ പോലീസ് ക്യാമ്പിന് സമീപം ബസ് ആക്രമിച്ച് 3 പേരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ സുഹൈൽ അഹമ്മദ് റാത്തൂറും ആണെന്ന് വ്യക്തമായിട്ടുണ്ട്. സവാനിൽ നിന്നുണ്ടായ ആക്രമണത്തിൽ 3 പോലീസുകാരായിരുന്നു കൊല്ലപ്പെട്ടിരുന്നത്. ഇതോടെ ബസ് ആക്രമണത്തിലെ പ്രതികളായ മുഴുവൻ ഭീകരരെയും കൊലപ്പെടുത്തിയെന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. 36 മണിക്കൂറിനിടെ 3-ാമത്തെ ഏറ്റുമുട്ടലാണ് സൈന്യം അവിടെ നടത്തുന്നത്. ഏറ്റുമുട്ടലുകളിൽ ഇതുവരെ 9 പേർ കൊല്ലപ്പെട്ടു എന്നുള്ളത് സൈന്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത പ്ലസ്. ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. മലയാളി വാർത്താ പ്ലസ്. ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.